വെൽക്കം ബാക്ക് ടു ഫിലിമിബീച്ച് മലയാളം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ മാർച്ച് 20 എന്ന് പറഞ്ഞൊരു ദിവസം എന്തായാലും മലയാള സിനിമയിലെ ഒരു സംഭവം തന്നെയാണ്. ലാലേട്ടൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇക്കയുടെയും ടീസറും ട്രെയിലറും ഇറങ്ങി ഇന്നലെ ചരിത്രം സൃഷ്ടിച്ചെന്ന് പറയാം. യൂട്യൂബൊക്കെ ശരിക്കും ബ്ലോക്കായി തന്നെ പറയാം. യൂട്യൂബിൽ യുദ്ധമാണ് എന്നാണ് പറയേണ്ടത്. കാരണം ഫാൻസുകാർ തമ്മിലടിക്കുന്നു, അതുപോലെ തന്നെ ടീസറും ട്രെയിലറും ലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, അതൊരു ദിവസേന അല്ല മണിക്കൂറുകൾ കഴിയുമ്പോൾ റെക്കോർഡുകൾ സൃഷ്ടിച്ചിട്ടിരിക്കുന്നു ഓരോന്നും. പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒരു ടീസറും ട്രെയിലറും തമ്മിൽ കമ്പാരിസൺ ചെയ്യരുത് എന്നാണ്. വ്യൂസ് കൊണ്ടാണ് ഇപ്പോൾ എല്ലാരും കമ്പാരിസൺ ചെയ്യുന്നത്. ഇത് രണ്ടും ട്രെയിലർ ആണെങ്കിൽ നമുക്ക് യുദ്ധം തുടങ്ങാം, കമ്പാരിസൺ ചെയ്യാം. കാരണം മറ്റേ ടീസറാണ്, ഒന്ന് ട്രെയിലറാണ്. അപ്പോ സിനിമ കാണാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടിന്റെയും ഘടകം. ഒന്ന് എന്താ പറയാ, നേരത്തെ ഉള്ളൊരു പടക്കം, കുറച്ചു കഴിയുമ്പം അടുത്തുള്ള വലിയൊരു പടക്കം എന്നാണ് പറയാം. ആദ്യം നമുക്ക് മധുരരാജയെ കുറിച്ച് സംസാരിച്ചു നോക്കാം. കാരണം മധുരരാജ ടീസർ ഇന്നലെ വരുന്നത് 6 മണിക്കാണ്. കൗണ്ട് ഡൗൺ ഒക്കെ വെച്ചിട്ടാണ് മധുരരാജ ടീസർ വന്നിരിക്കുന്നത്. പുലിമുരുകൻ എന്ന ബ്രഹ്മാണ്ഡ ഹിറ്റ് ചിത്രത്തിന് ശേഷം വൈശാഖ് അണിയിച്ചൊരുക്കുന്ന മധുരരാജ. നമുക്കറിയാം, പോക്കിർ രാജ കണ്ട എല്ലാവർക്കും അറിയാം മധുരരാജ ഏത് ജോണറിലുള്ള സിനിമയായിരിക്കും. നേരത്തെ തന്നെ സംവിധായകൻ വൈശാഖ് പറഞ്ഞിരുന്നു, ഇത് ശരിക്കും മമ്മൂട്ടിയുടെ ആരാധകർക്ക് വേണ്ടിയുള്ള പടമാണ്, അതുപോലെ തന്നെ കുട്ടികൾക്ക്, അതുപോലെ തന്നെ ആരാധകർക്കും ആർത്ത് ഉല്ലസിക്കാൻ, മമ്മൂട്ടി ആരാധിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സിനിമയാണ്. ഇത് വലിയ കലാമൂല്യം കണ്ട് അങ്ങനെ മനസ്സ് വെച്ച് ഒരിക്കലും ഈ തിയേറ്ററിൽ പോയി കാണരുത്. മധുരരാജ മാസ് എന്റർടൈനർ അങ്ങനെ തന്നെയാണ് മധുരരാജ. പിന്നെ ഏറ്റവും കൂടുതൽ കമന്റ് ഇതാണോ മാസ്, ഇതാണോ മാസ് എന്ന് പറഞ്ഞിട്ട് പലരും കമന്റ് ചെയ്യുന്നു. പക്ഷെ പോക്കിർ രാജ കണ്ടവർക്ക് മനസ്സിലാകുന്ന മാസ്, അതായത് പോക്കിർ രാജ ഒരു മലയാളം പടം, അതേ രീതി തന്നെയാണ് ഇതിലേക്ക് വരുന്നത്. പക്ഷെ വ്യത്യാസം എന്ന് വെച്ചാൽ പോക്കിർ രാജയിൽ പൃഥ്വിരാജ് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ജയ്യാണുള്ളത്. അതേപോലെ ലൂസിഫറിലേക്ക് പൃഥ്വിരാജ് പോയി എന്നുള്ളത് പറയേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യം വെച്ചാല്, പുലിമുരുകന് ശേഷം അതേ ഒരു ടീമാണ്, ഉദയകൃഷ്ണ, പീറ്റർ ഹെയ്ൻ, അതുപോലെ തന്നെ വൈശാഖ്, അതേ കൂട്ടുകെട്ട് മമ്മൂട്ടിയെ വെച്ച് ഒരു സിനിമ എടുക്കുമ്പോൾ അടുത്ത 100 കോടി ആണ് മധുരരാജ എന്നാണ് ആരാധകരിൽ കൂടുതൽ പേരും കമന്റ് അടിക്കുന്നത്. അതൊരു ചോദ്യം തന്നെയാണ്. പിന്നെ നമുക്ക് പറയേണ്ടത് ലൂസിഫർ. ലൂസിഫറിനെ കുറിച്ച് പറയുമ്പോൾ ഒരാളെ പറ്റി പറയാൻ പറ്റില്ല. മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ, മഞ്ജു വാര്യർ, മുരളി ഗോപി, ഇങ്ങനെ ഒരു വിവേക് ഒബ്റോയ് വരെയുള്ള ഒരു നീണ്ട നിരയാണ്. അത് ശരിക്കും ട്രെയിലറിന്റെ വ്യൂസിലും നമുക്ക് കാണാനുണ്ട് എന്ന് പറയണം. കാരണം രാത്രി 9 മണിക്ക് വന്ന ട്രെയിലർ ഇപ്പോഴേക്ക് 2.5 മില്യൺ വ്യൂസ് ആണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മധുരരാജ ഈ സമയത്ത് 1.3 മില്യൺ വ്യൂസ് ആണ് ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും ടീസറിനെയോ ട്രെയിലറിനെയോ ഞങ്ങൾ കമ്പയർ ചെയ്യുന്നില്ല, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാം. കാരണം മോഹൻലാലിന്റെ ഒരു മാസ് വേഷം, കഴിഞ്ഞ പ്രാവശ്യം ഒടിയൻ മാസാകും എന്ന് പറഞ്ഞു ചിലർ, മാസല്ല പിന്നെ ക്ലാസ്സായി എന്ന് പറഞ്ഞു. പക്ഷേ സ്റ്റീഫൻ നെടുമ്പള്ളി മാസാണ് എന്ന് നമുക്ക് ട്രെയിലറിൽ സൂചിപ്പിക്കാം. കാരണം എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇതുപോലെ ഉടിയൻ ഇറങ്ങുന്നതിന് മുമ്പുള്ള കുറെ തള്ളലുകൾ, നമ്മൾ അങ്ങനെ പറയണം തള്ളലുകൾ എന്ന് തന്നെ പറയണം, അത്തരം തള്ളലുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല. ഉടിയൻ ഒരു വലിയൊരു എക്സാമ്പിൾ ആയിട്ടുണ്ട്. അത് സിനിമ ട്രെയിലറോ അതിന്റെ സ്റ്റിൽ ഇറങ്ങുന്നതിന് മുമ്പേ ഇത് വേറെ ലെവലാണ്. എന്താ പറയാ, അതിന്റെ ഓരോ വാക്കുകൾ ഇപ്പൊ കിട്ടുന്നില്ല. അമ്മാതിരി തള്ളായിരുന്നു തള്ളിക്കൊണ്ടിരുന്നത് എന്ന് നമുക്ക്. പിന്നെ അതിന്റെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനാണ്. പൃഥ്വിരാജിന്റെ ആദ്യത്തെ പടമാണോ നമ്മൾ ട്രെയിലർ കണ്ട, ഒരിക്കലും പറയാൻ പറ്റില്ല. അത്രയും സ്റ്റൈലിഷ് ആണ് ഫ്രെയിമുകൾ, അത്രയും സൂപ്പറാണ് ഡയലോഗുകൾ. അതെ, അത് അതിന് ട്രെയിലർ കട്ട് ചെയ്ത് ഡോൺ മാക്സ് ആണെന്ന് പറയുന്നു. അത് വളരെ ഒരു ഗംഭീരമായ ഒരു ട്രെയിലറാണ് വന്നിരിക്കുന്നത്. 2 മിനിറ്റിന്റെ മുകളിലുള്ള ട്രെയിലറിൽ കാണിക്കുന്നത് 45 സെക്കൻഡ് ഉള്ള ട്രെയിലർ ശരിക്കും പറഞ്ഞാൽ ഫാൻസുകാർക്ക് ആഘോഷിക്കാനുള്ള വിഭവം തന്നെയാണ്. കാരണം ഞാൻ ഇന്നലെ ട്രെയിലർ കാണുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഭയങ്കര മോഹൻലാൽ ഫാനാണ്. അവൻ ആദ്യം മധുരരാജ ട്രെയിലർ കണ്ടു, ആ അടിപൊളിയാണല്ലോ. അത് കഴിഞ്ഞ് ലൂസിഫർ കാണുമ്പോൾ അവനിങ്ങനെ അവൻ്റെ മുഖത്ത് ഇങ്ങനെ ചിരി ഇങ്ങനെ പടർന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം കിടിലം BGM അതുപോലെ എടുത്തിരിക്കുന്നു. ഇതൊരു പൃഥ്വിരാജിന്റെ ആദ്യത്തെ സിനിമയാണ് എന്ന് നമുക്ക് ഒരിക്കലും തോന്നില്ല. ട്രെയിലർ സംബന്ധിച്ച് വളരെ നല്ലൊരു ക്ലാസ് ആയിട്ടുള്ള ഒരു ട്രെയിലർ എന്ന് തന്നെ പറയാം. മലയാള സിനിമയിൽ നമുക്കറിയാം ഒരുപാട് ട്രെയിലർ കാട്ടിക്കൂട്ടലുകളാണ്, പക്ഷെ അതൊക്കെ മാറി നമ്മളെ സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്നു. മുമ്പ് നമുക്ക് ഇതുപോലെ ഒരു ട്രെയിലർ കാണുന്നത് തമിഴിൽ പേട്ടയെ വിശ്വാസമൊക്കെ ആയിരുന്നു. കാരണം തിയേറ്ററിൽ പോയി കാണണം, എന്തൊക്കെയോ ഉണ്ട്, ഒരു സസ്പെൻസ് നമുക്ക് സംഭവിച്ചുകൊണ്ട് ഒരു ട്രെയിലർ എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ ഇന്നാൾ പേട്ടയുടെ കാര്യം വന്നപ്പോഴും പറഞ്ഞതാണ്. കാരണം ഒരു
ഒരു നടന്റെ ഫാനായ ഒരു സംവിധായകന് മാത്രമേ ആ ഒരു നടനിൽ നിന്ന് മാക്സിമം ചൂഴ്ന്നെടുത്ത് ജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് കൊടുക്കാൻ സാധിക്കൂ. അപ്പോൾ ലൂസിഫർ ആ ഒരു തരത്തിൽ ആകും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ലൂസിഫർ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് വിശ്വസിക്കാം. മധുരാജ് അങ്ങനെ തന്നെയായിരിക്കും, കാരണം മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഫാൻ തന്നെയാണ് വൈശാഖം. അതും ഫാൻസിന് വേണ്ടിയുള്ള ഒരു പടമാണ്. അപ്പോൾ ആരാധകർ എന്ത് പ്രതീക്ഷിക്കുന്നു അത് തന്നെ കൊടുക്കാനാണ് ഈ രണ്ട് സംവിധായകരും ശ്രമിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ വൈശാഖ് തന്റെ ഫേസ്ബുക്കില് ലൂസിഫറിന്റെ ട്രെയിലർ ഷെയർ ചെയ്തിട്ടുണ്ട്, കിഡിലം എന്നും പറഞ്ഞിട്ട് പൃഥ്വിരാജിനെയും അതുപോലെ തന്നെ മോഹൻലാലിനെയും എന്താ പറയുക അവരെ പുകഴ്ത്തിയിട്ട് തന്നെ. പക്ഷെ നമ്മള് ഓഡിയൻസ് ആണ് യൂട്യൂബില് അതുപോലെ തന്നെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് നല്ല ഫൈറ്റാണ് അങ്ങോട്ട് അതായത് എല്ലാ മൂവി മോശം കമന്റ്സ് ഒക്കെയാണ് ഇടുന്നത്. ഇവര് സിനിമയിൽ ഇവരെല്ലാം ഭയങ്കര നല്ല രീതിയിലുള്ള ആരോഗ്യകരമായ മത്സരം തന്നെയാണ്, പക്ഷെ ഫാൻസിന് ഇത് മനസ്സിലാവുന്നില്ല. അവരങ്ങോട്ട് നിങ്ങൾക്കിപ്പോ കേറിയ മനസ്സിലാവും അവിടുത്തെ യുദ്ധം എന്താണെന്ന്. മൂവി പേജസിലൊക്കെ മുഖം ഗോഷ്ടി കാണിക്കുന്നു, മധുരരാജന്റെ ഇത് കാണിച്ചിട്ട് പല പേജസിലും കാണാം ഗോഷ്ടി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ യുദ്ധമാണ് മമ്മൂട്ടി ഫാൻസ് മോഹൻലാൽ ഫാൻസ് നടത്തുന്നത്. അതിന്റെ കൂടെ പൃഥ്വിരാജ് ഫാൻസ്, ടോവിനോ ഫാൻസ്, മഞ്ജു വാര്യർ ഫാൻസ് അങ്ങനെ പറഞ്ഞിട്ടൊരു വിഭാഗം വേറെ തന്നെ വരുന്നുണ്ട്. പക്ഷേ എന്നും മലയാള സിനിമയുടെ നെടുംതൂണുകൾ എന്ന് പറയപ്പെടുന്ന താരങ്ങളാണ് മമ്മൂട്ടി മോഹൻലാൽ. അവര് മാത്രമല്ല, ഇത് ഏറെ നാളുകൾക്ക് ശേഷമാണ് രണ്ടുപേരും മാസ് കൊണ്ട് അടുപ്പിച്ച് സിനിമ റിലീസ് ചെയ്യുന്നത് എന്ന് പറയും. ഇപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ലൂസിഫറും കാണണം, മധുരരാജ കാണണം. സിനിമ വേറൊരു കാര്യമുണ്ട്, രണ്ടു മൂന്ന് ദിവസമല്ലോ റിലീസ്, അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസങ്ങളുടെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു ആശ്വാസം. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയത് അതാണ് സത്യം. ലൂസിഫറിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എല്ലാവരും പേടിക്കുന്നതും അങ്ങനെ ആ രീതിയിൽ പറയുന്നത് ഒരു കാര്യം നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററിനെ കുറിച്ചാണ്. കാരണം മുരളി ഗോപി മനുഷ്യന്മാർക്ക് മനസ്സിലാകാത്ത ഭാഷയിലാണ് സിനിമ എടുക്കുക എന്നാണ് സോഷ്യൽ മീഡിയയിൽ പരക്കെ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് വലിയ രീതിയിലുള്ള ആരാധകരും കേരളത്തിലുണ്ട്. കാരണം ഇപ്പോഴേറ്റവും എടുത്തു പറയേണ്ട കമ്മാര സംഭവത്തിൻ്റെ രീതിയിൽ ഒരു ട്രെയിലർ നമുക്കിപ്പോൾ എടുത്തു വന്നിട്ടുണ്ട് എന്ന് വേണം പറയാൻ. സിനിമ ഞങ്ങൾ എടുത്തു പറയുന്നില്ല, അതായത് ഒരു സ്പൂഫ് ചെയ്യാനും അതുപോലെ തന്നെ ക്ലാസ് ചെയ്യാനും എല്ലാം കഴിവുള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് മുരളി ഗോപി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ മാസ് പടം എന്ന് പറഞ്ഞിട്ടാണ് ലൂസിഫർ വരുന്നത്. ഇതുവരെ ഇറങ്ങിയതൊന്നും മാസല്ല, മാസം പോലും മാസല്ല, ആ രീതിയിലാണ് വരുന്നത് നമുക്ക്. പിന്നെ അതേപോലെ ടൊവിനോ, ടൊവിനോയ്ക്ക് ഇതിൽ കോമ്പിനേഷൻ മോഹൻലാലുമായി കോമ്പിനേഷൻ സീൻ ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ ട്രെയിലർ കാണണം, അത്രയും റിച്ചാണ്, സസ്പെൻസ് ഉണ്ട്. നമ്മൾ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നൊന്നുമില്ല, പക്ഷെ പ്രേക്ഷകരോടൊരു ഒറ്റ കാര്യം മാത്രം, നിങ്ങൾ ട്രെയിലർ കണ്ടിട്ടില്ലെങ്കിൽ രണ്ട് ഇതിന്റെ ട്രെയിലറും അതുപോലെ തന്നെ മധുരരാജയുടെ ടീസറും കാണുക, നിങ്ങൾ വിലയിരുത്തുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ കമന്റ് മുഖേന രേഖപ്പെടുത്തുക. ഒരിക്കലും ഫാൻ ഫൈറ്റ് അല്ല, സത്യസന്ധമായ അഭിപ്രായങ്ങൾ വരട്ടെ. അതെ, തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്കും കാണണം, അവർക്കും കാണാൻ സാധിക്കും. ഒരിക്കലും രണ്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ എങ്ങനെയുണ്ടായിരുന്നു മധുരരാജ, എങ്ങനെയുണ്ടായിരുന്നു ലൂസിഫർ എന്ന് നിങ്ങൾ തന്നെ പറയും. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ, മധുരരാജയുടെ ടീസറാണോ നന്നായത് അതോ ലൂസിഫറിന്റെ ട്രെയിലറാണോ നന്നായത്, ഏതാണ് മികച്ചു നിൽക്കുന്നത്, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ ഇവിടെ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും ഇനിയിപ്പോൾ മധുരരാജയുടെ ട്രെയിലറൊക്കെ വരാൻ പോകുന്നത് എന്ന് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വിനോദ വാർത്തകളും വിനോദ വിശേഷങ്ങളും ഇതുപോലത്തെ ചർച്ചകളുമായി വീണ്ടും വരാം. ഇത് ഫിലിമി ബീറ്റ് മലയാളം.